Good morning, students. Adutha problem dana. Find the angle between the surface. X square plus y square plus z square is equal to 9. And this will be x square plus y square minus 3 at the point 2 minus 1, 2. What a contributing under the angle and surface angle and find the angle between the surface. Now, angle between the surface, anala formula. Angle between the surface. Angle. Between the surface. And the barnyal, that is angle between the their normals. Angle between their normals. That is, and the formula is angle between their normal normals normal. Put angle between the surface normal cos theta is equal to. Cos theta, cos theta is equal to del F1 dot del F2 divided by modulus of del F1 modulus of del F2. This formula which turn the angle and duty in the angle between the surfaces is equal to angle between their normals. That is equal to cos theta is equal to del F1 dot del F2 by modulus of del F1 plus into F modulus of del F2. Del F1 is the normal to the surface. Normal to the surface. First surface x square plus y square plus z square. X square plus y square plus z square is equal to 9. Del F2 is the normal to the surface. And the surface is equal to x square plus y square minus 3. X square plus y square minus z. This is the number of the x square plus y square minus z is equal to. Y surface x square plus y square plus z square is equal to 9. And I'm surface x square plus y square minus z is equal to 3. Now, we have to do del F1 contributing del F2 contributing del F1 and del F2 contributing to the modulus. First dot product in numerator and the other modulus is going to change and answer. Now, the remaining part is going to change. 2 minus 1 to 1. Point is going to change. Point 2 minus 1 to 1. Del F1 contributing here. Del F1. Del F1 contributing on a formula than I into dou F1 by dou X plus J dou F2 by dou X dou F1 by dou X plus K dou F1 by dou put a dou by put a dou is I into dou F1 by dou X first F dou F1 on the done. X square plus y square plus z square is equal to 9. That's why we differentiate x which is now differentiate. And we differentiate dou f dou x and dou x plus j. And now the case is dou f by dou y and the return 2y plus k dou f by dou x and the return 2z. Dou f on the other day, dou f on the 2xi. Plus 2yj plus 2z. In the name, del F1 at 2 minus 1 to 1 to 1. X and y and u is the name of the name. 2 minus 1 to 2 to 1. About x and 2 to 2 to 1. Number 4i in the name. 4i. And I'm the case where y to number minus 1 to 3 in the name. Now go to the minus 2j. Is it the number 2 to 2 to 1 to 1 to 4i. Del F1 at 2 minus 1 to 4i minus 2j plus 4k. In the other del F2 contributing del F2 contributing gram. I dou F2 by dou x plus j
dou f2 by dou y plus k dou f2 by dou x. അടുത്തായിട്ട് നമ്മൾ കണ്ടുപിടിക്കാൻ പോണതാണ് ഡെൽ എഫ് ടു ആണ്. ഇവിടെ ഐ ഇൻറ്റു ഡോ എഫ് ടു ബൈ ഡോ എക്സ്. നമ്മുടെ എഫ് ടു എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ മൈനസ് സെഡ് ഡിസ്റ്റിൽ ത്രീ ആണ്. അപ്പൊ എക്സ് സ്ക്വയറിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ടു എക്സ് വരും, പ്ലസ് വൈ സ്ക്വയർ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ടു വൈ എന്ന് വരും, ഇസഡിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ കെ ഇൻറ്റു മൈനസ് വൺ വരും. ഇനി എന്ത് ചെയ്യണം? ഡെൽ എഫ് ടു അറ്റ് ടു മൈനസ് വൺ ടു കണ്ടുപിടിക്കുക. എക്സിന് നമ്മൾ ടു കൊടുക്കുമ്പോൾ ഫോർ ആയി വരും, വൈക്ക് നമ്മൾ മൈനസ് വൺ കൊടുക്കുമ്പോൾ മൈനസ് ടു ചെയ്ത് വരും. ഇവിടെ കെക്ക് നമുക്ക് കൊടുക്കാമെന്നില്ല, അപ്പൊ നമുക്ക് മൈനസ് കെ വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ മോഡുലസ് ഓഫ് ഡെൽ മോഡുലസ് ഓഫ് ഡെൽ എഫ് ഒന്ന് കണ്ടുപിടിക്കണം. മോഡുലസ് ഓഫ് ഡെൽ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? റൂട്ട് ഓഫ് സിക്സ്റ്റീൻ പ്ലസ് ഫോർ പ്ലസ് ഫോർ റൂട്ട് ട്വന്റി ഫോർ റൂട്ട് ട്വന്റി ഫോർ വരും. ഇതുപോലെ തന്നെ മോഡുലസ് ഓഫ് ഡെൽ എഫ് ടു കണ്ടുപിടിക്കണം. ഡെൽ എഫ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്? പതിനാറ് പ്ലസ് നാല് പ്ലസ് ഒന്ന് റൂട്ട് ട്വന്റി വൺ. അപ്പൊ ഡെൽ എഫ് ഒന്ന് കിട്ടി, മോഡുലസ് ഓഫ് ഡെൽ എഫ് ടു കിട്ടി. ഇനി നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഒരു സാധനം കൂടെ കണ്ടുപിടിക്കണം. അടുത്തത് എന്താണ്? ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ടു കണ്ടുപിടിക്കണം. ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ടു. ഡെൽ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോർ ഐ മൈനസ് ടു ജെ പ്ലസ് ഫോർ കെ ഡോട്ട്. ഡെൽ എഫ് ടു എന്താണ്? ഡെൽ എഫ് ടു എന്ന് പറയുന്നത് മൈനസ് ടു ജെ മൈനസ് കെ. ഇതിന്റെ ആൻസർ ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ കിട്ടുന്ന ആൻസർ എന്താണ്? ഫോർ ഐ ഓഫ് സിക്സ്റ്റീൻ വരും, മൈനസ് പ്ലസ് ഫോർ വരും. ഇവിടെ നമുക്ക് ഫോറിന്റെ കേസ് വരുമ്പോൾ മൈനസ് ഫോർ വരും. അപ്പോൾ കിട്ടുന്ന ആൻസർ സിക്സ്റ്റീൻ എന്ന ആൻസർ. ദെയർഫോർ കോസ് തീറ്റ നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? ആംഗിൾ വിത്തിന്റെ സർഫസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ആംഗിൾ വിത്തിന്റെ സർഫസ് എന്ന് പറഞ്ഞാൽ ആംഗിൾ വിത്തിന്റെ നോർമലൈസ് ആണ്. അപ്പൊ കോസ് തീറ്റ ഈസ് ഈക്വൽ ടു ഡെൽ എഫ് വൺ ഡോട്ട് ഡെൽ എഫ് ടു ഡിവൈഡ് ബൈ മോഡുലസ് ഓഫ് ഡെൽ എഫ് വൺ ഡെൽ എഫ് ടു. ഡെൽ എഫ് ന്റെ വാല്യൂ നമുക്ക് ഡെൽ എഫ് ന്റെ വാല്യൂ ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ടു ന്റെ വാല്യൂ നമുക്ക് കിട്ടിയത് സിക്സ്റ്റീൻ എന്നാണ്. മോഡുലസ് ഓഫ് ഡെൽ എഫ് അത്ര കിട്ടിയ റൂട്ട് ട്വന്റി ഫോർ എന്നാണ്. മോഡുലസ് ഡെൽ എഫ് ടു കിട്ടിയ റൂട്ട് ട്വന്റി ഫോർ എന്നാണ്. അപ്പൊ കോസ് തീറ്റയുടെ വാല്യൂ നമുക്ക് പതിനാറ് ഡിവൈഡർ ബൈ റൂട്ട് ട്വന്റി ഫോർ ഇൻറ്റു റൂട്ട് ട്വന്റി ഫോർ. ഇവിടെ ഡെൽ എഫ് പതിനാറ് നാല് ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തി ഡെൽ എഫ് മോഡുലസ് ഓഫ് ഡെൽ എഫ് നാല് പതിനാറ് ഇരുപത്തി നാല് ഇവിടെ ഇതിന്റെ നാല് പതിനാറ് നാല് ഇവിടെ പതിനാറ്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? പതിനാറ് പതിനാറ് മുപ്പത്തിരണ്ട് നാല് മുപ്പത്തി ആറ് സിക്സ് നാല് കിട്ടണം. മോഡുലസ് ഓഫ് ഡെൽ എഫ് ഇവിടെ നമ്മുടെ റൂട്ട് ഓഫ് റൂട്ട് ഓഫ് ഫോർ സ്ക്വയർ. ഫോർ സ്ക്വയർ തന്നെ സിക്സ്റ്റീൻ ആണ്. ഫോർ സിക്സ്റ്റീൻ ഇവിടെ ഫോർ ഫോർ സിക്സ്റ്റീൻ പ്ലസ് ഫോർ പ്ലസ് സിക്സ്റ്റീൻ ആണ്. പതിനാറ് പതിനാറ് മുപ്പത്തിരണ്ട് നാല് മുപ്പത്തി ആറ് മുപ്പത്തി ആറിന്റെ റൂട്ട് എന്ന് പറയുന്നത് റൂട്ട് സിക്സ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ടു എന്ന് പറഞ്ഞാൽ എഴുതി ഡെൽ എഫ് ഡോട്ട് ഡെൽ എഫ് ടു ദാറ്റ് ഈസ് ഈക്വൽ ടു സിക്സ്റ്റീൻ വരും ഡിവൈഡർ ബൈ ഇവിടെ മോഡുലസ് ഓഫ് ഡെൽ എഫ് എന്ന് പറഞ്ഞത് സിക്സ് ആണ്. പ്രോബ്ലത്തില് ഡെൽ എഫ് അറ്റ് നമ്മുടെ പോയിന്റ് എത്രയാണ്? ടു മൈനസ് വൺ ടു ഡെൽ എഫ് വൺ കണ്ടുപിടിക്കുക. അതുപോലെ ഡെൽ എഫ് ടു അറ്റ് പോയിന്റും ടു മൈനസ് വൺ ടു കണ്ടുപിടിക്കുക. അപ്പോൾ ഡെൽ എഫ് വൺ കണ്ടുപിടിച്ചു, ഡെൽ എഫ് ടു കണ്ടുപിടിച്ചു. അതിനുശേഷം ഡെൽ എഫ് വൺ ഡോട്ട് ഡെൽ എഫ് ടു കണ്ടുപിടിക്കുക. ഡെൽ എഫ് വൺ ഡോട്ട് ഡെൽ എഫ് ടു. അതിനുശേഷം താഴെ മോഡുലസ് ഓഫ് ഡെൽ എഫ് വണ്ണും മോഡുലസ് ഡെൽ എഫ് ടു കണ്ടുപിടിക്കുക.
The positive direction of formula is that del F1 dot del F2 divided by modulus of del F1 modulus of del F2. We will substitute a bar, 16 divided by 6 into root of 21. Del F1 dot del F2, modulus of del F1, 6, modulus of del F2, 21. அப்போ நமக்கு தீட்டா என்னது cos inverse 16 divided by 6 root of 21 ஆன்சர். எல்லாரும் தெரிஞ்சிருக்கட்டும்.